ഹലോ ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മൂന്നാല് ദിവസത്തെ നല്ല ഹെവി റെയിനിന് ശേഷം ഇന്ന് കുറച്ചൊരു വെയിൽ കിട്ടിയ ദിവസമാണ്. രാവിലെ തന്നെ നല്ല വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വെയിൽ കണ്ടുകൊണ്ടാവാം ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം അലക്കി ഇട്ടിട്ടുണ്ട്. വേഗം ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ഉണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന് നിച്ചോട്ട് എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറിയാണ്. ഗോതമ്പ് പുട്ടാണ് ആക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് പുട്ട്. അതുകൊണ്ട് ഗോതമ്പ് പുട്ടും ചെറുപയർ കറിയും ഉണ്ട്, അതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നിച്ചു എണീറ്റ് വരുന്നതിന് മുന്നേ വേഗം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. അപ്പോൾ പുട്ടും ചെറുപയറൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്, ഇനി കഴിക്കാം. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിച്ചോട്ടി എണീറ്റ് വന്നു. അപ്പം അങ്ങനെ എൻ്റെ മടിയിൽ തന്നെ ഇരുത്തിയിട്ട് അങ്ങനെ ചായ എല്ലാം കുടിച്ചു. നിച്ചൂട്ടിക്ക് പാൻകേക്ക് ഉണ്ടാക്കാൻ പോവുമെന്ന്. നിച്ചുവിന് പുട്ടായതുകൊണ്ട് ചിലപ്പോൾ അധികം ഇഷ്ടമാവില്ല. എൻ്റെ കൂടെ രണ്ടോട്ടം വാങ്ങിച്ചു. പിന്നെ പാൻകേക്ക് ആകുമ്പം കുറച്ച് ഇഷ്ടത്തോടെ തിന്നോളൂ. അതുകൊണ്ട് പാൻകേക്ക് ആക്കാൻ പോവുമെന്ന്. എൻ്റെ കോൾഡ് ശരിക്കും ശരിയായിട്ടില്ല കേട്ടോ. നല്ലോണം മൂക്കടപ്പുണ്ട് അത്ര. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. മുഴുവനായിട്ട് മാറുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് വേഗം നിച്ചൂട്ടിക്ക് പാൻകേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നെച്ചുട്ടിക്കുള്ള പാൻകേക്ക് ഇതാ റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പാൻകേക്കിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ കുറേ വ്ളോഗിലും അതുപോലെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടല്ല ചെയ്തിട്ടുണ്ടായിരുന്നു. നെച്ചുട്ടിനെ വെച്ചിട്ട് നെച്ചുട്ടി ആക്കിയാലോ എന്നുള്ള പറയുന്ന ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ടില്ലേ ഞങ്ങൾ. അപ്പോൾ അതേ റെസിപ്പി തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുന്നില്ല. അപ്പോൾ മിക്സ് ചെയ്തിട്ട് പാലും കൂടെ ഒഴിച്ചിട്ട് ഞാൻ വേഗം ഒന്ന് ചുട്ടെടുക്കട്ടെ. നെച്ചുട്ടി അച്ഛൻ്റെ കൂടെ ഇങ്ങനെ മുറ്റത്തെല്ലാം നടക്കുന്നുണ്ട്. കുറേ ദിവസത്തിന് ശേഷം കിട്ടിയ വെയിലായതുകൊണ്ട് കുറച്ച് മുറ്റത്തേലും നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അച്ഛനും നെച്ചുട്ടിയും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേഗം ചുട്ടെടുക്കാം. ഈ പാൻകേക്ക് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം. നല്ല ഹെൽത്തി ആണ്, പെട്ടെന്ന് പിള്ളേർക്ക് ഇഷ്ടമാവുകയും ചെയ്യുക. അതുകൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാൻകേക്ക്. അതുകൊണ്ട് ഞാനൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കണ്ടേ എന്നുള്ള ചിന്ത വരുമ്പം ആക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് നമുക്ക് വേഗം ആക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് പുട്ട് ഇത് ഇടിയപ്പമൊക്കെ നിച്ചുണി ചിലപ്പോൾ ഇഷ്ടമാണ്. ദോശ അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വേറെ ഒന്നും ഓപ്ഷൻ ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് തന്നെ പാൻകേക്ക് ഉണ്ടാക്കും. എൻ്റെ മൂക്ക് രണ്ടും അടഞ്ഞിട്ട് ഒരു വല്ലാത്ത അവസ്ഥയായിട്ടാണുള്ളത്. എനിക്ക് സ്പീഡിൽ സ്പീഡിലൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ അസുഖമാകുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ. നമ്മൾ എല്ലാ സമയവും ഹരിപരിയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെയുണ്ട്. പക്ഷേ എന്നാലും ചാടിച്ചാടി അങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞു വീഡിയോയും കൂടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഉഷാറാവും എനിക്ക്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് നല്ലൊരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുകൊണ്ട് വീഡിയോൻ്റെ കൂടെ അങ്ങനെ ചെയ്യുമ്പോൾ ആ ഫ്ലോയിൽ അങ്ങനെ പോയി. പിന്നെ പാൻകേക്ക് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മേ വാ വേഗം എന്നിട്ട് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് എടുത്തിട്ട് ഇനി വേഗം പോവാം. ഒറ്റക്കാ തിന്നേ നിച്ച. ഗുഡ് മോർണിംഗ് പറ. പറ ഗുഡ് മോർണിംഗ്. തട്ട് മകല കള്ളിപ്പണ്ണേ നിച്ച. എന്നാ തിന്നേ? കുട്ടിദോശ അല്ലല്ലോ അത്. എന്നാ അത്? പാൻകേക്കും മുട്ടിയും. നിച്ച് നേരത്തെ ഉറങ്ങിയ നീച്ച. എണീച്ചു പറ. ഏത്? അതെ, നമുക്ക് എന്നാ തിന്നാ? നമ്മള് തിന്നിട്ട് വരേ. പറ. അവിടെ ആരില്ലേ? എന്നാ കൊറേ ആന്റിമാരുണ്ട്, കൊറേ ചേച്ചിമാരുണ്ട്. നിച്ചു പറയുന്ന കേക്കുന്നുണ്ട്. നിച്ചു പറഞ്ഞു നോക്കിയേ, അപ്പൊ കേക്കു അവര്. നിച്ചു ഹായ് എന്ന് പറഞ്ഞു നോക്കിയേ. ഉമ്മ പറ. സുഖാണോ ചേച്ചേ? സുഖാണോ? മഴയുണ്ടോ ചേക്ക്? നമുക്ക് വെയിലാന്ന് പറ. നിച്ചുട്ടി തിന്നട്ടെ. പറ. നമ്മൾ നിച്ചുട്ടി തിന്നിട്ട് വരേ. ഓക്കെ ഓക്കെ. ഓ അമ്മയുടെ പോന്നേ ഒന്ന് കണ്ണൂർ വരെ. അമ്മമ്മയും അച്ഛച്ചനും കൂടെ കണ്ണൂർ പോവേന്ന്. ഒരു ചെറിയൊരാൾ കൊടുത്തുവാന്ന്. ഓ ഓ ഓ. ആരാ ഇത്? ഇച്ചോ? അമ്മമ്മ എവിടെയാ പോന്നേ? ഇച്ചിന് കൂട്ടാണ്ടോ? കൊറേ ദിവസത്തിന് ശേഷം വെയില് കിട്ടി. കൊറേ ദിവസത്തിന് ശേഷം വെയില് കിട്ടുന്നേ. അപ്പൊ പോയിട്ടു. ഉച്ചവരെ എന്തായാലും മഴ ഉണ്ടാവില്ലായിരിക്കും, ഇന്നത്തെ പോലെ ആയിരിക്കും. വൈകുന്നേരം ആകുമ്പോ ചെല്ലപ്പോ പെയ്യാൻ ചാൻസ് ഉണ്ട്. നല്ല ക്ലിയർ ആണ് ആകാശം. ഇതാരാന്നേ?
ഒരു പഴയ സാരിയെല്ലാം എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് പുതുമ പോയിട്ട് ഏത് അമ്മ അത് കൊടുത്തിട്ടേ ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് അമ്മക്ക് ഇഷ്ടമാണ്ട് എടുത്തതാണെന്നായിരിക്കാം. എന്റെ നിർബന്ധത്തിനടുത്തൊരു സാരിയാ. അമ്മ ഇങ്ങനത്തെ കളർ കാണുമ്പോ അമ്മ പറയാ അമ്മക്ക് മാച്ച് ആവൂല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ഡബിൾ കളർ. ഇതൊരു ഫാഷൻ ഉണ്ടായി ആ ഒരു സമയത്ത്. എല്ലാരും ഇത് ഇറങ്ങിയിട്ടുണ്ടായി കൊറച്ച് മൂന്ന് കൊല്ലം നാല് കൊല്ലം മുന്നേ. അതേ എടുക്കുള്ളൂ അമ്മ. പക്ഷെ ഇത് രസമുണ്ട്. എനിക്ക് ഇഷ്ടമാണ് നമുക്ക് ഇത് കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ട്. പച്ച പച്ചേന്റെ മാച്ച് ചെയ്യുന്നെ. പക്ഷെ പച്ചയാന്ന് മാച്ച് ചെയ്തേനെ. നമുക്ക് കാറിൽ പോവേ. നമുക്ക് കാറിൽ പോവാ. അച്ചച്ചി അമ്മ നടന്നിട്ടാ പോന്നെ. വാ അമ്മേന്റെ കൂടെ പോവാ. അമ്മേന്റെ കൂടെ പോവാ. അർജോ വാ അമ്മേന്റെ കൂടെ പോവാ. അമ്മേന്റെ കൂടെ പോവാ. നിഷ അമ്മേന്റെ കൂടെ. അതെ ഈ ഉടുപ്പിട്ടിട്ടല്ലോ. ചെരുപ്പിടണ്ടേ അപ്പൊ. ചെരുപ്പിടിച്ച് പോവാ. നമുക്ക് ചെരുപ്പിടാലോ. വാ അല്ല ഇതാ അപ്പൊ ഉണ്ടാവാ. കരയണ്ട മോളെ. അമ്മമ്മ പഞ്ചായത്ത് നിക്കുവേ. നമ്മ വേഗം വരേ. അമ്മമ്മ പോയി. നമുക്ക് പോവാട്ട. വേഗം പോവേ. പോണ്ടേ. നമുക്ക് പോവാലോ. വാ പിന്നെ ഇത് കുതിരക്ക് തിന്നാൻ കൊടുത്തിട്ട് വരണേ. ഓക്കേ ബേബി. കുതിരക്ക് കൊടുത്താ. കുതിര തിന്നുന്നുണ്ടാ. തിന്നിനാ. ഇനി നിച്ചു ഞാനേ. ഇനി കുതിരക്ക് കൊടുക്കൂല. കുതിരെ എനിക്ക് തരൂല. കുതിരെ കുതിരെ എനിക്ക് തരൂല. നീ നോക്കണ്ട. അമ്മേന്റെ നിച്ചു മോക്കാന്നേ. പൊന്ന ആ കുതിര നോക്കുന്ന. ആ ഇതല്ലേ അമ്മേന്റെ മോക്കല്ലേ തരണ്ടേ. കുതിരക്ക് ഒരു അടി കൊടുത്തിട്ട് വാ പൊന്ന. അതിന് കുത്തക്കേടുണ്ട് അല്ലേ. ആ അറ്റ്. അയ്യോ തിന്നിപ്പിക്കാൻ എന്തെല്ലാം കളികളാന്ന്. അമ്മേന്റെ ചക്കുടു ആവേന. ചക്കുടു. അപ്പൊ അമ്മമ്മയും അച്ചച്ചനും പോയേ. അവര് ഇറങ്ങി കണ്ണൂരെല്ലാം പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ട്. അങ്ങനെ പോയതാണ്. ഇനി ഉച്ചക്കേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അവർ കഴിച്ചിട്ടേ വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് മാത്രമേ വേണ്ടൂ. എനക്കും ഏട്ടനും മിച്ചോട്ടിക്കും മാത്രമേ വേണ്ടൂ. അഗ്ഗിയേട്ടൻ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ്റർഡേ ആണെന്നാലും ഫുഡ് കഴിച്ചിട്ടേ വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. ചോറ് ഓൾറെഡി ഇന്നലത്തെ കുറച്ച് ഇരിപ്പുണ്ട്. അത് തിളപ്പിച്ചാൽ മതിയാവും. നമുക്ക് രണ്ടാക്കല്ലേ മെയിൻ ആയിട്ട് വേണ്ടു. മീനുണ്ട്, അത് കറിയാക്കണം. പിന്നെന്താ ഇങ്ങനെ ആലോചിക്കുന്നത്. എന്നാ ആക്കണ്ടേന്ന്. എനിക്കൊന്ന് ആവി പിടിക്കണം. കൂർക്കലിട്ട് ചാവി പിടിക്കല. അപ്പം നല്ല ആശ്വാസമാണ്. എന്നിട്ട് മാത്രം നമുക്ക് പണിയെല്ലാം തുടങ്ങാം. അതിന് നിച്ചുട്ടിനെ തിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഇങ്ങനെ ഒറ്റക്ക് കഴിച്ച് ശീലാവുന്നേ ഇല്ല നിച്ചു. രണ്ടുവട്ടം കഴിക്കും പിന്നെ കഴിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. അതിനെ കുറച്ച് ശീലാക്കി എടുക്കണം ഓരോ കാര്യങ്ങളായിട്ട്. അപ്പം ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കിച്ചണിലേക്ക് പോവാം. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ആവി പിടിച്ച്. അപ്പം നിച്ചുട്ടി ഭയങ്കര ബഹളം. അമ്മ എടുക്കണം എന്ന് പറഞ്ഞു. നിച്ചുട്ടിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അവള് ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റതുകൊണ്ട്. അപ്പൊ മീൻകറി ആക്കിയിട്ട് ചോറ് മാത്രം മതി എന്ന് ഏട്ടൻ പറഞ്ഞു. മത്തി കണ്ടപ്പോ ഏട്ടൻ പറഞ്ഞു നമ്മൾ ഫ്രൈ ആക്കാത്ത കുറെ ആയി. എണ്ണ ആയതുകൊണ്ട് ഫ്രൈ അങ്ങനെ ഒഴിവാക്കിയതാ നമ്മുടെ ഡയറ്റിന്റെ എല്ലാം ഭാഗമായിട്ട്. അപ്പൊ നല്ല നെയ്യ് മത്തിയാണ്. അപ്പൊ ഏട്ടൻ പറഞ്ഞു നമുക്ക് ഇന്ന് ഫ്രൈ ആക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇനി കറി ജസ്റ്റ് ഞാൻ വെച്ചോ ഒരു സാമ്പാറ് പോലെ. എന്റെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറുണ്ട്. പെട്ടെന്നുള്ള അവസരങ്ങളിലാക്കുന്ന ഒരു തട്ടിക്കൂട്ട് സാമ്പാറ് അതും ആക്കിയിട്ട് മീൻ ഫ്രൈയും ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോവുന്നു. നിച്ചുട്ടി അപ്പുറത്ത് കളിക്കുന്നുണ്ട്. കുറച്ചു നേരം ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ഏട്ടന്റെ കൂടെ കളിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് വേഗം പണി തീർക്കണം. ആവി പിടിച്ചപ്പോൾ കുറച്ച് ആശ്വാസം ഉണ്ട് കേട്ടാ. ഈ കൂർക്കലിട്ട് ആവി പിടിച്ചാൽ നല്ല എഫക്റ്റീവ് ആണ്. പണ്ടെല്ലാം വിക്സെല്ലാം ഇട്ടിട്ട് പിടിക്കും. പിന്നെ ഡോക്ടേഴ്സ് എല്ലാം പറയുമല്ലോ വിക്സ് ഇട്ട് പിടിക്കാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എപ്പോഴും കൂർക്കലിട്ടിട്ടാണ് ആവി പിടിക്കുക. അതുകൊണ്ട് ഇപ്പം നല്ല ആശ്വാസമാണ് ആവി പിടിക്കുന്ന സമയത്ത്. അപ്പൊ ഇനി വേഗം മീനാക്കട്ടെ. മീനൊന്ന് നമുക്ക് മസാലയെല്ലാം പുരട്ടി വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാം. അപ്പൊ വേഗം പണി തീർന്നല്ലോ. ചോറ് കുറച്ചുണ്ട്, അത് തിളപ്പിച്ച് വറക്കാൻ മതി. മസാലയെല്ലാം പറിക്കുക. നല്ല നെയ്യുള്ള മത്തിയാണ് കണ്ട. മീൻ മുട്ടയുണ്ട് നല്ലോണം. അപ്പൊ അതും ഫ്രൈ ചെയ്താൽ നല്ലതല്ലേ. ഇടക്കൊക്കെ ഫ്രൈ നമുക്ക് തോന്നുമ്പോ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇതൊന്ന് മസാല ഒക്കെ പരക്കി വെക്കാം. അപ്പൊ ഇതെല്ലാം മസാലകളും ഇട്ട് വെച്ചിട്ടുണ്ട്. മസാല പൊടികള്
നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ മുട്ടയിലും അതുപോലെ തന്നെ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ടല്ലേ നമ്മൾ ആക്കുക. ഇതിലെന്നാക്കുമ്പോൾ അതിൻ്റെ ഒരു വഴുവഴുപ്പ് കാരണം ഇതിനൊന്നും നന്നായിട്ട് പിടിക്കാത്ത പോലെ ഉണ്ടാവില്ലേ. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതായിരിക്കേ, നമ്മളെ കുഞ്ഞനിയത്തിമാർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്. അവർക്ക് ചിലപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതിന് ഇങ്ങനെ ഒരു വഴുവഴുപ്പ് പോലെ ആവുള്ളേ. അതുകൊണ്ട് ഇത് വേറെ തന്നെ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ആക്കാൻ നേരത്ത് അതിന് സൈഡിലിട്ട് ഫ്രൈ ആക്കിയാൽ മതി. അപ്പോൾ ഒരു കുട്ടി സാമ്പാറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പൊട്ടറ്റം കൂടി എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാം നമുക്ക്. മത്തിക്കുട്ടമ്മ റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ മുട്ടയുണ്ട്. നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണം മുറിക്കേ. ഞാൻ ഇന്നലെ ഉണ്ടല്ലോ എൻ്റെ ഒരു ടീച്ചറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് യു പി എസ് സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറാണ് ഞാൻ. അന്ന് നമ്മൾ ഉഷ ടീച്ചറെ കാണാൻ പോയിട്ടുണ്ടായിട്ട് എൻ്റെ ടീച്ചറാണ്. അപ്പം ഞാൻ ആ വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീണ ടീച്ചറിൻ്റെ കാര്യം. എൻ്റെ പണ്ട് പാട്ടെല്ലാം പഠിപ്പിച്ചത് ഞാൻ പാട്ട് പാടും എന്നുള്ളത് കണ്ടുപിടിച്ചത് ടീച്ചറാണ് ആക്ച്വലി ആ സ്കൂൾ പഠിക്കുന്ന സമയത്ത്. അപ്പം ആ ടീച്ചറെ ഞാൻ മിന്നാതെ ടീച്ചറെ സ്വപ്നം കണ്ടു രാത്രി. അപ്പം ഞാൻ ഇന്നലെ അങ്ങനെ വിളിച്ചു. ടീച്ചർക്ക് എന്ത് സന്തോഷമായി അറിയാം. ഞാൻ വിളിച്ചിട്ടൊരു 2007 വരെ ഞാൻ പഠിച്ച സ്കൂളാണ്. അപ്പം അത്രയും 10-15 കൊല്ലം മുന്നേ ഉള്ള ബന്ധല്ലേ. അപ്പൊ ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെ പേര് പറഞ്ഞപ്പോ തന്നെ ഓ എന്റെ പാട്ടുകാരിയല്ലേ എന്ന് വെച്ചിട്ട് ടീച്ചർക്ക് ഭയങ്കര ഇമോഷണൽ ഫീലിംഗ് ആയിരുന്നു ടീച്ചർക്ക്. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചത് അവർക്കെല്ലാം നമ്മളെല്ലാം ഇങ്ങനെ വിളിക്കുമ്പോ അവരിപ്പോ റിട്ടയർഡെല്ലാം ആയിട്ട് ഇങ്ങനെ റിട്ടയർമെന്റ് ലൈഫെല്ലാം എൻജോയ് ചെയ്ത് നിൽക്കുന്ന സമയമല്ലേ, അവര് കുറച്ച് ഫ്രീ ആയിരിക്കും ഇപ്പൊ. അപ്പൊ ഇങ്ങനെ നമ്മളെല്ലാം പഴയ സ്റ്റുഡൻസ് എല്ലാം വിളിക്കുമ്പോ എന്ത് സന്തോഷമാണ് അവർക്ക്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റുമ്പോൾ വലിയ കാര്യമല്ല. എനിക്ക് ഇന്നലെ ഭയങ്കര സന്തോഷമായി. ടീച്ചറെ സന്തോഷം കണ്ടിട്ട് നല്ല ഹാപ്പിയായി നല്ല ശരിക്കും പറഞ്ഞാല്. അങ്ങനെ എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നവരെല്ലാം അങ്ങനെ കൊടുക്കുക. നമുക്ക് അത്രയെല്ലാം ചെയ്യാൻ പറ്റുമല്ലേ. അപ്പൊ ഭയങ്കര സന്തോഷമായി. ഇന്നലെ രാത്രിയാണ് ഞാൻ വിളിച്ചിട്ടുണ്ടായേ. അപ്പൊ ടീച്ചർ ഒരു ദിവസം വീട്ടിലേക്ക് കാണണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് എന്റെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ടീച്ചറെ കാണാനെല്ലാം പോകണം. എനിക്ക് വയ്യാത്ത സമയത്തായാലും എനിക്ക് പണിയെടുക്കാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. എനിക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇപ്പം അമ്മ ഇവിടെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴായാലും എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഫുള്ള് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എത്ര വയ്യാണ്ട് നിന്നാലും എനിക്ക് ഭയങ്കര എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അമ്മ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുമ്പോൾ എനിക്കൊരു സങ്കടമാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഞാൻ എന്തായാലും ചെയ്തിട്ടുണ്ടാവും. ഇനി ഞാൻ തീരെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്ക് ഒട്ടും വയ്യ, എണീക്കാൻ പോലും വയ്യ എന്നുള്ളതാണ്. അതുകൊണ്ട് ഏട്ടൻ പറയും ചിലപ്പോൾ നീ റെസ്റ്റ് എടുക്ക് പറഞ്ഞാലും എനിക്ക് ആവുകേ ഇല്ല. എന്തെങ്കിലും എല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. ഈ പണീൻ്റെ കാര്യത്തിൽ എൻ്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. എന്ന് വെച്ചാൽ ആ അമ്മക്ക് വയ്യാണ്ട് ആ ശ്വാസം മുട്ടി ശ്വാസം കിട്ടാത്ത സമയത്ത് വരെ വീട്ടിലത്തെ മൊത്തം പണിയെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പഠിക്കുന്നതിലെ സമയത്ത്. അതുകൊണ്ട് ആ അമ്മേൻ്റെ മോളല്ലേ ഞാൻ. അപ്പം എന്തായാലും എനിക്ക് പണി എന്ന് പറയുന്നത് ഒരു മടിയുള്ള കാര്യമല്ല. എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ നിച്ചു ഉള്ളതുകൊണ്ട് ഇപ്പം ചാടിച്ചാടി എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ കുറച്ച്. അപ്പോൾ അതുകൊണ്ട് എത്ര വയ്യെങ്കിലും എന്തെങ്കിലും എല്ലാവരും ചെയ്തിട്ടെങ്കിൽ എനിക്കൊരു മനസമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കുറച്ച് വൈകുന്നത്, സുഖമാവാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആവുന്നത് തന്നെ അതുകൊണ്ടാണ്. എൻ്റെ തട്ടിക്കൂട്ട് സാമ്പാറിൻ്റെ റെസിപ്പി വേണം നിങ്ങൾക്ക്, പെട്ടെന്നുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലപ്പോൾ ഉപകരിക്കും. അപ്പം ഞാൻ പരിപ്പ് കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ മുറിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് കുക്കറിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 3 വിസിലടിക്കാം നമുക്ക്. സാമ്പാറിനുള്ള പുളി ഞാൻ നേരത്തെ കുതിർത്തിട്ടില്ല, അതുകൊണ്ട് അതും ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ സാമ്പാർ വിസിലടിക്കുന്ന സമയം കൊണ്ട് ചോറും കൂടെ ഒന്ന് തിളപ്പിച്ച് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ അധിക സമയം എടുക്കുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് ഈ വീഡിയോ ഇന്ന് തന്നെ ഇടണം. ഞാൻ മിന്നാന്ന് ലൈവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മറ്റന്നാൾ വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടില്ലേ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ദിവസം തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ, അന്ന് രാവിലെയാണ്. അപ്പോൾ മറ്റന്നാൾ ഇടുമെന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും എനിക്ക് ആ വാക്ക് പാലിച്ചേ പറ്റൂ. അപ്പോൾ ഇന്നലെ വയ്യാത്തതുകൊണ്ട് എനിക്ക് ഇന്നത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ വാശി ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ കുറേ പേരെങ്കിലും കാത്തു നിൽക്കും വീഡിയോ ഇടുന്നു പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ആ വാക്ക് എനിക്ക് പാലിക്കണം എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് മാക്സിമം ഇന്ന് തന്നെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് ഞാൻ അധികം പോകുന്നില്ല. ഈ സാമ്പാറിൻ്റെ റെസിപ്പിയും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ കുക്കർ 3 വിസിലടിച്ചിട്ടുണ്ട്. അതിനി മാറ്റി വെച്ചിട്ട് നമുക്ക് സാമ്പാറിൻ്റെ കുറച്ച് പൊടികളെല്ലാം കൂടെ ഒന്ന് ചൂടാക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ട് ചെയ്യാം. അപ്പൊ സാമ്പാറിന്റെ വറവാക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. വറവല്ല, ഞാൻ വണ്ടിയെ കുറച്ച് പൊടികളെല്ലാം കൂടെ ഒന്ന് ചൂടാക്കണമെന്ന്. അപ്പൊ ആദ്യം തന്നെ മല്ലിപ്പൊടി ഞാൻ ആവശ്യത്തിന് ഇടുന്നുണ്ട്. കുറച്ച് വേണ്ട, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പൊ കുറച്ച് മല്ലിപ്പൊടി, അതൊന്ന് ചൂടാകുമ്പോൾ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി, അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന്റെ കളറ് മാറൂല്ലേ, മല്ലിപ്പൊടിൻ്റെ എല്ലാം കളറ് മാറുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി.
മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് ഇപ്പൊ അതൊന്ന് ചൂടാക്കാം അപ്പോഴേക്ക് നമ്മള് ചോറ് ഇവിടെ തിളക്കുന്നുണ്ട് അത് വാർക്കാനായി ഈ പൊടികൾ ചൂടാക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകുമല്ലോ അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം പിന്നെ ഫ്ലെയിം അധികം ഹൈ ആക്കി വെക്കാനും പാടില്ല മല്ലിപ്പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോയാൽ ആ സാമ്പാറിന് ആ ടേസ്റ്റും മാറും പിന്നെ കളറും ഒരു രസം ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട് ഇതിന് ശരിക്കും മല്ലിച്ചപ്പും കൂടെ വേണം കേട്ടോ മല്ലിയില കൂടെ വേണം ഈ സാമ്പാറിന് പക്ഷെ മല്ലിയില ഇപ്പം ഇല്ല കറിവേപ്പില മാത്രമേ ഉള്ളൂ അതുകൊണ്ട് മല്ലിയില ഇല്ലാണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ഈ മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം പിന്നെ വേണ്ടത് കുറച്ച് സാമ്പാർ പൗഡർ ആണ് കുറച്ച് സാമ്പാർ പൗഡർ നമുക്ക് ലാസ്റ്റ് സാമ്പാർ തിളക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം അപ്പൊ നല്ലൊരു മണം കിട്ടുമല്ലോ പിന്നെ കുറച്ച് ഇത് പൊടി ചൂടാക്കുന്ന സമയത്തും കൂടി ഇട്ട് കൊടുക്കാം ഏകദേശം കളറ് മാറുന്നുണ്ട് ഒന്നും കൂടെ മാറിയതിന് ശേഷം നമുക്ക് ഇത് ഇറക്കാം എന്നാ നിച്ചിട്ടി അമ്മ ഒളിച്ചിരിക്കുന്നുണ്ടായിനാ അതെയാ വവ കഥ കേട്ട ടി വിയില് കഥ കേട്ട് കഴിഞ്ഞടാ തമ്പി അച്ഛൻ നിച്ചോട് പഴം മുറിക്കുന്നുണ്ടേ കേട്ടാ അച്ഛൻ പഴം മുറിക്കുന്നുണ്ട് കേട്ടാ അപ്പൊ ഇതാ നമ്മളെ സാമ്പാറിന്റെ മസാല കൂട്ടി ഇതാ റെഡി ആക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് വേഗം അതൊന്ന് ഫിനിഷ് ചെയ്യാം മിക്കവാറും ഇപ്പൊ നിച്ചോട്ടിക്ക് ഞാൻ പഴം നെയ്യിൽ ഇങ്ങനെ ആക്കിട്ടേ കൊടുക്ക അപ്പൊ ഇത് നല്ലോണം പഴുത്ത പഴാണ് അപ്പൊ നിച്ചു വെറുതെ മതിയെന്ന് പറയും ചില സമയത്ത് നെയ്യിലാക്കിയത് കണ്ടിന്യൂസ് ആവുമ്പോ ഇഷ്ടാവൂല അതുകൊണ്ട് ഇന്ന് നല്ലോണം പഴുത്തതായത് കൊണ്ട് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട് ആ സമയം കൊണ്ട് നമുക്ക് നമ്മള് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ എല്ലാം അതൊന്നും കൂടെ കത്തിച്ചിട്ട് അതൊന്ന് തിളക്കുമ്പോ ഈ പൊടികളെല്ലാം ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക എന്നിട്ട് പുളിയും വെള്ളവും കൂടെ ഒഴിക്കുക കുറച്ച് കായപ്പൊടി ഇടുക ലാസ്റ്റ് വറുത്തിടുക അത്രേ ഉള്ളൂ സാമ്പാറ് നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് ലാസ്റ്റ് വറവിനുണ്ട് കേട്ടോ കടുക് ഉലുവ പിന്നെ കറിവേപ്പില ചുവന്നമുളകും കൂടെ വറുത്തിട്ടു അപ്പൊ ഇതാ സാമ്പാർ റെഡി ആയിട്ടുണ്ട് ഇത് കളറ് ശരിക്കും മനസ്സിലാവുന്നില്ല ഇവിടെ ഇരുട്ടായതുകൊണ്ട് അപ്പൊ കുറച്ചും കൂടെ യെല്ലോയിഷ് കളറാണ് ഇവിടെ സാമ്പാർ റെഡിയായി മീൻ ഫ്രൈ ചെയ്ത ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് ചോറും റെഡിയായി മീമി ഫ്രൈ ആണേ മീനും കൂടെ ഇറക്കുമ്പോഴേക്ക് നിച്ചൂട്ടിന്റെ ക്ഷമ നശിച്ചേ നിച്ചൂട്ടി കഥ കേൾക്കുന്നുണ്ട് എന്തിന്റെ കഥയാ കണ്ടേ ബാവാ കണ്ടന്റെയാ കണ്ട കാത്തൂനെ പിടിച്ചുകൊണ്ട് പോയിനാ നിച്ചോട്ട് കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് യൂട്യൂബില് അപ്പൊ മിക്കവാറും ഇപ്പൊ കഥയാന്ന് വെച്ചു കൊടുക്കല് വെറുതെ കാർട്ടൂണെല്ലാം കാണുന്നതിനേക്കാളും കഥ വെച്ചു കൊടുക്കും അല്ലേ അണ്ണാ അപ്പൊ മീമി റെഡിയായി എന്ന് നമുക്ക് പോവാ നിച്ചോട് എന്നെ കൊറേ നേരം ഇങ്ങനെ കാണാണ്ടിരിക്കാൻ പറ്റുകയില്ല അപ്പൊ അമ്മേ വാ അത്ര നേരായി നിച്ചു നോക്കുന്നെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും അല്ലേ വാവാച്ചി ഇപ്പൊ വരും അല്ലേ എന്ന് നമുക്ക് പോവാ കളിക്കാം നമുക്ക് മീമി മാത്രം എന്റെ മോളെ സ്ഥിരം പല്ലവിയാണ് മീമി മാത്രം മതിയേ മാമ വേണ്ട കേട്ടാ മാമ തിന്നണം നല്ല വില്ല മോളാവുള്ളൂ അപ്പൊ ഉച്ചക്കത്തെ ലഞ്ച് പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞു അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം എനിക്ക് ഇപ്പൊ വേഗം ഇത് എഡിറ്റ് ചെയ്തിട്ട് വേണം ഇന്ന് ഉച്ചക്ക് ഇടാൻ വേണ്ടിട്ട് മാക്സിമം വേഗം നോക്കാട്ട ചെല്ലപ്പോ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും രണ്ടരേനെക്കാളും ബോണ്ടിയാ പുതിയ ഐറ്റം അതാ മൂത്താപ്പ വിളിക്കുന്ന അപ്പുറത്തുനിന്ന് ഓ പറ മൂത്താപ്പ വിളിക്കുന്ന അപ്പൊ നമുക്ക് നാളെ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം അതുവരെ ടാറ്റ ടാറ്റ പറ ഓക്കേ ബൈ തൊണ്ടോ